മാഷിൻ്റെ കവിതയുടെ ഒരു സവിശേഷത, അത് ഏറ്റവും പുതുതായിരിക്കുമ്പോഴും ഏറ്റവും പുതിയ കാലത്തേക്ക് അതിൻ്റെ ചില്ലകൾ പടർത്തുമ്പോഴും വളരെ ആഴത്തിൽ വേരൂന്നുന്നൊരു സ്വഭാവം മാഷിൻ്റെ കവിതയ്ക്കുണ്ട്. നമ്മുടെ കാവ്യപാരമ്പര്യം മാത്രമല്ല, നമ്മുടെ സംസ്കാര പാരമ്പര്യത്തെ മുഴുവൻ പുതിയ കാലത്തേക്ക് കൊണ്ടുവരാൻ മാഷിൻ്റെ കാവ്യജീവിതത്തിലുടനീളം ശ്രമിച്ചിട്ടുണ്ട്. മാഷിൻ്റെ ആദ്യ കവിത തൊട്ട് വേനലിൽ ഉണങ്ങിയ മരത്തിൻ വളയൂരി വീണ നഗ്നമാം കൊമ്പിൽ പടർന്ന് ചുറ്റി ദാഹിച്ച നാവും നീട്ടി പ്രാണവായുവാലൂതി പാകമാക്കിയ മുത്ത് ഭണത്തിൻ തുമ്പത്തേറ്റി ഇളകിപ്പുളഞ്ഞാടിക്കയറിപ്പോകും വിഷമിളകുമൊരു നീലനാഗിനിയാണ് എൻ ഗാനം. ഇത് മാഷ് എഴുതിയത് എനിക്ക് തോന്നുന്നു 16 or 17 ഒക്കെ വയസ്സിലാണ്. മാഷിൻ്റെ ആദ്യത്തെ പുസ്തകങ്ങളിൽ കാണുന്ന ആദ്യത്തെ കവിത, ഏറ്റവും പഴയ കവിത ഇതാണ്. ഞാനിപ്പോൾ ചൊല്ലാൻ ആഗ്രഹിക്കുന്ന കവിത പ്രശസ്തമായ ഒരു കവിതയാണ്. അതൊരു നീണ്ട കവിതയാണ്, പക്ഷെ അതിലെ കുറച്ച് വരികൾ മാത്രം ആണ് ഞാൻ ചൊല്ലുന്നത്. ഈ നമ്മുടെ കാവ്യപാരമ്പര്യം മാത്രമല്ല, നമ്മുടെ ഭാഷയുടെ, മൊഴിയുടെ എല്ലാ സാധ്യതകളും, ആവിഷ്കാര സാധ്യതകൾ, ഈണം, താളം, മൊഴിയുടെ സൂക്ഷ്മതകൾ, ആ പണിത്തരത്തിലെ മാഷ് കാണിക്കുന്ന കൊത്തുവേലകൾ, അതിനൊക്കെ ഭാഷയിൽ ചെയ്യുന്ന കൊത്തുവേലകൾ, ഇതൊക്കെ പുതിയ തലമുറയിലെ ഞങ്ങളെപ്പോലുള്ള ഇളയ തലമുറയിലെ കാവ്യാസ്വാദകർക്കും കവികൾക്കും അടിയിൽ നിന്ന് കൊണ്ടുവന്ന് തരികയാണ് മാഷിൻ്റെ കവിത. ഏറ്റവും ആഴത്തിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന് തരുന്ന കവിയാണ് സച്ചി മാഷ്. അതിന് ഉദാഹരണമായിട്ടുള്ളൊരു കവിതയാണ് ഞാനിപ്പോൾ വായിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ കുറച്ച് വരികൾ, അവസാനത്തെ കുറച്ച് വരികൾ മാത്രമേ വായിക്കുന്നുള്ളൂ. ആണ്ടാൾ പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ആണ്ടാൾ പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ഉരിയാടിപ്പോയാൽ വാക്കിൻ ചെറുചൂടാൽ മഞ്ഞുകണക്കിനതലിയാം എന്നോർത്തിട്ടവനോടുരിയാടാതുള്ളിലൊതുക്കി. ഉരിയാടിപ്പോയാൽ വാക്കിൻ ചെറുചൂടാൽ മഞ്ഞുകണക്കിനതലിയാമെന്നോർത്തിട്ടവനോടുരിയാടാതെ ഉള്ളിലൊതുക്കി. പുഴയടിയിൽ പാർക്കും ഭൂതം പോൽ ശ്വാസം മുട്ടി തേനിൽ ചെറുകാലുകൾ പെട്ടൊരുറുമ്പിന്നരുതായികയിൽ ഇന്നലെ അവനാ 14-ാം നാളിൽ ചന്ദ്രന് കനകത്തിൻ തൂവൽ മുളപ്പത് കടമിഴിയിൽ കാണാനായി കരിവീട്ടിക്കാമ്പുടചാരിയ മലർവാകമരത്തിനെ അമ്മയുമറിയാതെ മണത്തു തലോടി. മുയൽ പോൽ മൃദുവായൊരു മെത്തപ്പായി മുള്ളു നിറഞ്ഞ മുരിക്കെന്നുടൽ നീറി പാതിരതോറും അവനുടെ മേലൊരു പൂവെറിയാൻ ചെറുതെന്നലിനായി കാതോർക്കും കരവീരച്ചെടിയായി മാറി. പുലരിയിൽ മുടിചിക്കുമ്പോൾ അത് തളിരില എന്നോർത്തു ഭ്രമിച്ചൊരു നെടുവീർപ്പിട്ട് ഉന്മാദിനി പോൽ മനമെങ്ങുമുറയ്ക്കാതെ നീൾമിഴി വിങ്ങി കയ്യിൽ താടിയുമൂന്നിയിരിക്കുവത് ഒരു വക പ്രണയം. ഉടലൊമ്പത് കതകുകളുള്ളൊരു പരിപാവന മന്ദിരമാക്കി
ഹൃദയത്തിൻ ഗർഭഗൃഹമകമവനെ സ്വപ്നത്തിൻ മൃദുശിലയതിൽ മൂർച്ചയെഴും ധ്യാനത്താൽ കൊത്തി കണ്ണീരിൽ കഴുകിയിട്ട് എട്ടുമ്മകൾ കൊണ്ടു പ്രതിഷ്ഠിച്ച് എന്നും മിഴിനാളമൊഴിഞ്ഞും ചെഞ്ചുണ്ടിന്നിതളർച്ചിച്ചും കാവേരിക്കാറ്റിൽ കഴുകിയ കാർ കൂന്തൽ കൊണ്ടവനെ കടുനീരപ്പട്ടണിയിച്ചും വിരിമാറിൽ തൻ സ്നേഹം പൂക്കും മജ്ജയെടുത്ത് ഒരു കുറിയിട്ടും ഓടക്കുഴൽ വിളി കാതോർക്കും പാദസരം പോലെ യമുനയിലോമൽ പൂങ്കാലിൻ നൃത്തം കാത്തുണരും പത്തികൾ പോലെ മേലാകെ കാതാക്കി കൈകൂപ്പി തൻ ശ്വാസമടക്കി ഓരോ മത്സ്യവും അവനേ ആമകൾ മരിപന്നികൾ തെരുവിൽ കൂടിപ്പോം കുറിയവർ വില്ലുകളെത്തിപ്പോം മലവേടന്മാർ തോളിൽ കോടാലികൾ തുമ്പകൾ താണ്ടിപ്പോം പണിയാളന്മാർ കോലക്കുഴലൂതിടുമിടയൻ വാളേന്തി വരുന്നൊരു ചേകവൻ ഓരോ പ്രാണിയിലും 10 അവതാരങ്ങളെടുത്തൊരു പുരുഷനെ ഈ മട്ടിൽ കണ്ടു വണങ്ങി ദാഹം പശി കാമം ഇതൊക്കെയുമോരാതെ മഴവെയിൽ മഞ്ഞുകൾ അറിയാതെ നരയും ജരയും പാരാതെ നീർമരുതിൻ വൻവേടിൽ കുടികൊണ്ട് തപസ്സാർന്നിടുവതേ എന്നുട പ്രണയം